നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ചുമ എന്നത് പലതരത്തിലുണ്ട്. ഇത് ഒരു രോഗത്തിൻ്റെ ലക്ഷണമോ കാരണമോ ആകാം. വിട്ടുമാറാത്ത ചുമ ഇന്ന് പലരിലും ഭീതി പടർത്തുന്ന ഒന്നാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവ് ചർച്ച ചെയ്യുന്നതും. നമ്മോടൊപ്പം കോഴിക്കോട് ചെസ്റ്റ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് പൾമനോളജിസ്റ്റായ ഡോക്ടർ സുധീർ കുമാറാണുള്ളത്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, ചുമ എന്നത് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫിസിയോളജി ഒന്ന് വിശദീകരിക്കാമോ? ചുമ എന്ന് പറയുന്ന ലക്ഷണം ശരീരത്തിന് പ്രതിരോധത്തിന് ആവശ്യമായ ഒരു റിഫ്ലക്സാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഇത്തരത്തിലുള്ള റിഫ്ലക്സുകൾ ആവശ്യമാണ്. ശ്വാസകോശത്തിനകത്ത് പുറത്തുനിന്നുള്ളൊരു വസ്തു, അതൊരു പൊടിയാവട്ടെ, അതൊരു രോഗാണുവാവട്ടെ, എന്തു പ്രവേശിച്ചാലും അതിനെ പുറത്തേക്ക് അയക്കുമെന്ന ധർമ്മമാണ് ചുമ കൊണ്ട് നിർവഹിക്കുന്നത്. ചുമ തുടങ്ങുമ്പോൾ ശ്വാസകോശത്തിൽ ഉള്ള നാഡി നെർവ് എൻഡിങ്സ് ഒരു തരത്തിലുള്ള ഇമ്പൾസ് ബ്രെയിനിലേക്ക് അയക്കും. ബ്രെയിൻ അത് ഡിറ്റക്റ്റ് ചെയ്താൽ തിരിച്ച് ചുമ ഉണ്ടാക്കും. ചുമ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ലാരിങ്സ് സങ്കോചിച്ച് ശ്വാസകോശത്തിൽ എയർ ബിൽഡപ്പ്, ഒരു പ്രഷർ ബിൽഡപ്പ് ഉണ്ടാക്കും. പെട്ടെന്ന് ലാരിങ്സ് തുറക്കുകയും ശ്വാസം ഒരു എക്സ്പ്ലോസീവ് ഫോഴ്സോടെ പുറത്തേക്ക് വരികയും ചെയ്യും. ഇതോടുകൂടെ തന്നെ കഫമോ രോഗാണുക്കളോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് തള്ളപ്പെടും. ഇതൊരു വരമാണ്. പക്ഷേ വല്ലപ്പോഴും അല്ലെങ്കിൽ പൊതുവേ ഈ ഒരു രോഗത്തിൻ്റെ കാരണമായി ഉണ്ടാകുന്ന ചുമ രോഗാവസ്ഥയിലേക്കും പലതരം ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കും. അതുകൊണ്ടാണ് ചുമ എന്നുള്ളത് ഒരു രോഗലക്ഷണവും കൂടി ആവുന്നത്. അത് ചികിത്സിക്കേണ്ട ആവശ്യകതയും അത് തന്നെയാണ്. നമുക്കൊരു കോളറുണ്ട് ഡോക്ടർ. ഹലോ. ഹലോ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. നമസ്കാരം ഡോക്ടർ. ആരാ സംസാരിക്കുന്നത്? ഞാൻ ഫൗസിയ. ഡോക്ടറോട് ചോദിച്ചോളൂ. ഫൗസിയ പറയൂ. ഫൗസിയ. എനിക്ക് ഒരു 5-8 വർഷമായി ഡോക്ടർ ഈ ചുമ തുടങ്ങിയിട്ട്. തൊണ്ടയാണ് ചൊറിയണത്. ആദ്യം എരിച്ചിൽ വരുമായിരുന്നു തൊണ്ടയ്ക്ക്. കേൾക്കുന്നുണ്ട് പറഞ്ഞോളൂ. തൊണ്ടയ്ക്ക് എരിച്ചിലായിരുന്നു ആദ്യമൊക്കെ. അത് അപ്പൊ സാൻഡാക്സ് എന്ന് പറഞ്ഞ ഗുളിക തിന്നോണ്ടിരുന്നു. അപ്പൊ തൊണ്ടയ്ക്ക് എരിച്ചിൽ വന്ന് അത് ഗുളിക ഇടയ്ക്ക് അഥവാ ചില സമയത്ത് മറന്നു പോകുവാണെങ്കിൽ ഈ എരിച്ചിൽ വന്നു കഴിഞ്ഞിട്ട് ചുമ തുടങ്ങും. ചുമച്ച് ലാസ്റ്റ് ആ ചുമ ബ്ലാഡർ വരെ താഴ്ത്താങ്ങി, യൂറിൻ കൺട്രോൾ ഇല്ലാണ്ടൊക്കെ ആയി. എനിക്ക് കംപ്ലൈന്റ് ആയി. കഴിച്ച മരുന്നിന്റെ പേരൊന്ന് പറയൂ. സാൻഡാക്. നിങ്ങളുടെ ചുമയ്ക്ക് കാരണം ഒരുപക്ഷെ നമ്മൾ കഴിച്ച വസ്തുക്കൾ ആമാശയത്തിൽ നിന്ന് തിരിച്ച് അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു അസുഖമുണ്ട്. ഗ്യാസ്ട്രോഇസോഫേജിയൽ റിഫ്ലക്സ് എന്ന് പറയും. ഭക്ഷണപദാർത്ഥങ്ങളും ആമാശയത്തിലുള്ള ദഹനരസങ്ങളും ആസിഡും തിരിച്ച് അന്നനാളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് അന്നനാളത്തെ ഇറിറ്റേറ്റ് ചെയ്യുകയും ഒരു പങ്ക് ചിലപ്പോൾ ശ്വാസകോശത്തിൽ കടക്കുകയും ചെയ്യാം. ഇതാണ് ചുമയ്ക്ക് കാരണം. അതുകൊണ്ട് നിങ്ങൾ കഴിച്ചിരുന്ന ആ മരുന്ന് റാൻഡാക് അല്ലെങ്കിൽ അതിനേക്കാട്ടും കുറച്ചുകൂടിയ ഫലപ്രദമായ മരുന്നുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായേക്കാം. എങ്കിലും നിങ്ങളൊരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കണ്ട് ഒരു അന്നനാളത്തിലുള്ള സ്കോപ്പി, അതായത് OGD സ്കോപ്പി ചെയ്ത് ഇതിനെപ്പറ്റി ഒന്ന് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതും നന്നായിരിക്കും. അന്നനാളത്തിന് പ്രയാസമൊന്നും അല്ലെങ്കിൽ പ്രശ്നമൊന്നും ഇല്ലെന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ ഒരു ശ്വാസകോശ രോഗവിദഗ്ധനെ കൂടി കാണിക്കുന്നത് നന്നായിരിക്കും. വിളിച്ചതിന് നന്ദി. ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ചു പല അവയവങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്. ഇത് ഏതെല്ലാം അവയവങ്ങളാണ് ചുമയ്ക്കുമ്പോൾ ബാധിക്കുന്നത്? ചുമ പറയുകയാണെങ്കിൽ നമ്മൾ റെസ്പിറേറ്ററി അപ്പാരറ്റസ് എന്ന് പറയുന്ന നാസിക തൊട്ടിട്ട് മൂക്കിൻ്റെ അറ്റം തൊട്ടിട്ട് ശ്വാസകോശത്തിൻ്റെ ഡീപ്പർ പാർട്ട് വരെയുള്ള ഭാഗങ്ങളെയാണ് ശ്വസന വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിനെ ബാധിക്കാം. ഹൃദയത്തെ ബാധിക്കാം. ശ്വാസകോശത്തിന് പുറത്തുള്ള ഡയഫ്രം, ശ്വാസകോശത്തിൻ്റെ ആവരണമായ പ്ലൂറൽ സ്പേസ്, പിന്നെ ശ്വാസകോശത്തിൻ്റെ തൊറാസിക് വാൾ, ഇതിൻ്റെ എല്ലാ അസുഖങ്ങളും ചുമയ്ക്ക് കാരണമാവാം. പിന്നെ സൈനസ്, മൂക്കിനുണ്ടാകുന്ന അസുഖങ്ങൾ, തൊണ്ടയ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾ, ചെവിക്കുണ്ടാകുന്ന അസുഖങ്ങൾ ചുമയ്ക്ക് കാരണമാവാം. മറ്റൊന്ന് ഹാർട്ടിൻ്റെ അസുഖങ്ങളാണ്. ഹാർട്ടിൻ്റെ കാർഡിയക് ഫെയിലർ, പെരിക്കാർഡിയൽ എഫ്യൂഷൻ, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ വാൽവിനുണ്ടാകുന്ന അസുഖങ്ങൾ, ഇതൊക്കെ ചുമയ്ക്ക് കാരണമാവാം. പിന്നെ പറഞ്ഞ പോലെ അന്നനാളം, അതായത് ദഹന വ്യവസ്ഥയിൽ അന്നനാളത്തിനും സ്റ്റൊമക്കിനും ആമാശയത്തിനുണ്ടാകുന്ന അസുഖങ്ങളും ചുമയ്ക്ക് കാരണമാകാം. ഇതിനെല്ലാം ഉപരിയായിട്ട് ചുമ ഒരു മാനസിക രോഗത്തിൻ്റെ ലക്ഷണമാവാം. മാനസിക രോഗം എന്ന് പറഞ്ഞാൽ ശരിയല്ല, സൈക്കോജനിക് കോഫ് എന്ന് പറയും. ചുമയുടെ കാരണം
മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളോ അസ്വാസ്ഥ്യങ്ങളോ എല്ലാം ചുമയ്ക്ക് കാരണമാവും. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഓക്കെ. അസുഖങ്ങൾ, പിന്നെ വ്യവസ്ഥകൾ, അതായത് അവയവ വ്യവസ്ഥകളിലുണ്ടാകുന്ന തകരാറുകൾ ചുമയ്ക്ക് കാരണമാവും. മറ്റൊരു കോളറും കൂടി ഉണ്ട് ഓക്കെ, ഡോക്ടർ. ഹലോ, ഹലോ ഡോക്ടർ അല്ലേ? ആരാ സംസാരിക്കുന്നത്? ഇത് കോഴിക്കോട് നിന്ന് വേലായുധനാണ്. ഡോക്ടറോട് ചോദിച്ചോളൂ. വേലായുധൻ പറയൂ വേലായുധൻ. നമസ്കാരം ഡോക്ടർ. പിന്നെ ഇത് എൻ്റെ മോന് 9 വയസ്സായി. ഓക്കെ. അപ്പോൾ അവന് പിന്നെ 1 വയസ്സായിരിക്കുമ്പോൾ തന്നെ നല്ല ചുമ ഉണ്ടായിരുന്നു. ഓക്കെ, പറയൂ. അപ്പോൾ അങ്ങനെ മരുന്ന് കൊടുത്തിട്ട് ഇപ്പോൾ അവന് വൈസ്ലോൺ ഗുളിക കൊടുത്തിട്ടുണ്ടായിരുന്നത്. വൈസലോൺ. വൈസ്ലോൺ. അങ്ങനെ വൈസ്ലോൺ കുറച്ച് കൊടുത്ത് ഇപ്പോൾ അവന് ഈ കിഡ്നിക്ക് ചെറിയൊരു പ്രശ്നം പോലെ വന്ന്, അപ്പോൾ പിന്നെ അത് പ്രഷർ കൂടി നോർമൽ ആയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കാര്യമാക്കാനൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഈ ചെറുപ്പത്തിൽ ഇങ്ങനെ ചുമ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ കൊടുത്തേയിരുന്നു. ഓക്കെ. അതിനെപ്പറ്റി ഒന്ന് അറിയാനാ. ചെറുപ്പത്തിലുണ്ടാകുന്ന ചുമകൾ സാധാരണഗതിയിൽ 1 വയസ്സിൻ്റെ മുകളിലോട്ട് അല്ലെങ്കിൽ ഉണ്ടാകുന്ന ചുമകൾ പലപ്പോഴും ആസ്മ പോലെയുള്ള, അതായത് റിയാക്റ്റീവ് എയർവേ ഡിസീസ്, ആസ്മ പോലെയുള്ള അസുഖങ്ങൾ. നിങ്ങൾ വൈസലോൺ കഴിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഡോക്ടർ ഡയഗ്നോസ് ചെയ്തത് ആസ്മയായിരിക്കാം. ആസ്മ വെറും ചുമയായിട്ട് മാത്രം കുട്ടികൾ പ്രത്യക്ഷപ്പെടാം. കോഫ് വേരിയൻ്റ് ആസ്മ എന്ന് പറയും. മറ്റുള്ള ലക്ഷണങ്ങൾ, ഉദാഹരണത്തിന് വലിവ്, ശ്വാസമുട്ടൽ എന്നിവ ഉണ്ടാവണമെന്നില്ല. ചുമയുടെ പാറ്റേൺ നോക്കിയാൽ മതി. രാത്രി കൂടുതൽ ചുമ, അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ കൂടുതൽ ചുമ, എന്തെങ്കിലും തണുപ്പോ പൊടിയോ തട്ടുമ്പോൾ കൂടുതൽ ചുമ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ആസ്മയായിട്ട് കരുതാം. അതിൻ്റെ ഒരു ചികിത്സയുടെ ഒരു ഭാഗമാണ് വൈസലോൺ ഉൾപ്പെടുന്ന സ്റ്റീറോയിഡ്സ്. അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ട ഒരു മരുന്നാണ്. പിന്നെ കിഡ്നിയുടെ അസുഖവും ശ്വാസകോശത്തിൻ്റെ അസുഖവും തമ്മിൽ ബന്ധപ്പെട്ട് വളരെ അപൂർവമായ അസുഖങ്ങൾ ഉണ്ടാവാം. അതായിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോർമലായ സ്ഥിതിക്ക് അത് കിഡ്നിയുടെ അസുഖം സെപ്പറേറ്റ് തന്നെ ആയിരിക്കാം, പ്രത്യേകിച്ച് വേറിട്ടൊരു അസുഖമായിരിക്കാം. നന്ദി. വിളിച്ചതിന് നന്ദി ഡോക്ടർ. ഇപ്പോൾ ഡോക്ടർ പല കാരണങ്ങളും പറഞ്ഞു. ഇതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ? ഇതിപ്പോൾ അവയവങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള ചുമയുണ്ട്, പലതരത്തിലുള്ള ചുമയുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ചുമകളെ പറ്റി പറയാം. വളരെ പ്രധാനപ്പെട്ട എന്നാൽ ഒരുപാട് കോമൺ അല്ലാത്ത ഒരു അസുഖമാണ് ട്യൂബർകുലോസിസ്. വളരെ കാണാറുണ്ട്, എന്നാലും പനിയും ജലദോഷവും പോലെ വളരെ കോമൺ അല്ല. അപ്പോൾ ഒരു ചുമ 2 ആഴ്ചക്കാലത്തിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മളൊരു ഡോക്ടറെ കാണിക്കുകയും ഗവൺമെൻറ് പബ്ലിക് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു പ്രോട്ടോക്കോൾ എന്തെന്ന് വെച്ചാൽ 2 ആഴ്ചയിൽ കൂടുതലുള്ള ചുമയ്ക്ക് കഫം പരിശോധിക്കും. കഫത്തിൽ അണുക്കൾ പോസിറ്റീവായി കാണുകയാണെങ്കിൽ TB ചികിത്സിക്കും, അല്ലെങ്കിൽ എക്സ്റേ എടുക്കും. എക്സ്റേയിലും എന്തെങ്കിലും സജസ്റ്റീവായിട്ട് കാണുകയാണെങ്കിൽ TB ചികിത്സിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ട്യൂബർകുലോസിസ് ഒരു പ്രധാന കാരണമാണ്. പിന്നെ നമ്മളെപ്പോലത്തെ ഒരു തീരപ്രദേശം ധാരാളമുള്ള ഒരു സംസ്ഥാനം, കൊതുകുകളുടെ ശല്യം, മന്തുരോഗത്തിൻ്റെ ധാരാളിത്തം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മന്തുരോഗാണുക്കൾ ശ്വാസകോശത്തിൽ കയറിയിട്ടുണ്ടാകുന്ന ഒരു ചുമയുണ്ട്. അതിൻ്റെ പേരാണ് ട്രോപ്പിക്കൽ ഇസ്നോഫീലിയ. ഇത് ചുമയുണ്ടാക്കാം. പിന്നെ പൊതുവേ കാണപ്പെടുന്ന കാരണങ്ങൾ ആസ്മ, പിന്നെ സ്മോക്കിംഗ് കൊണ്ടുള്ള സ്മോക്കേഴ്സ് കോഫ്, പിന്നെ COPD എന്ന് പറയുന്ന സ്മോക്കിംഗ് കൊണ്ടുണ്ടാകുന്ന പരിണിത ഫലമായിട്ടുണ്ടാകുന്ന ശ്വാസകോശ രോഗം, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്. പിന്നെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ലഘുവായ കാരണങ്ങൾ, അതായത് ഈ ഗ്യാസ്ട്രോഇസോഫേജിയൽ റിഫ്ലക്സ്, അന്നനാളത്തിൻ്റെ പ്രശ്നങ്ങൾ, സൈനസ് ഡിസീസസ്, തൊണ്ടയ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾ, ചെവിക്കുണ്ടാകുന്ന അസുഖങ്ങൾ, പിന്നെ ഒന്ന് പറഞ്ഞല്ലോ സൈക്കോജനിക് കോഫ്. ഇങ്ങനെ പല കാരണത്താലും ചുമയുണ്ടാവും. ഒരു കോളറും കൂടി ഉണ്ടല്ലോ. ഓക്കെ, പറയും. ഹലോ. ഹലോ, ആരാ സംസാരിക്കുന്നത്? എൻ്റെ പേര് അനിൽ എന്നാണ്. ഡോക്ടർ ചോദിച്ചോളൂ. അനിൽ. ശരി, നമസ്കാരം അനിൽ, പറയൂ. നമസ്കാരം സാർ. ഞാൻ വിളിച്ചത് എൻ്റെ വൈഫിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ്. എൻ്റെ വൈഫ് ഒരാഴ്ചയായിട്ട് രാത്രി ഭയങ്കര ചുമ, രാത്രി മാത്രമേ ഉള്ളൂ. ഇതുപോലെ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വൈകുന്നേരം ആകുമ്പോൾ ചെറിയ തൊണ്ടയിൽ ചെറിയ വേദനയൊക്കെ വരുന്നത്. അതും വൈകുന്നേരം ഉള്ളൂ, വേറെ ടൈമിലില്ല. രാത്രി ആകുമ്പോഴത്തേക്ക് ഒരു 10-12 മണിക്ക് ശേഷമാണ് ശരിക്കും സമയം ഭയങ്കര ചുമയായിരിക്കും. ഇവർക്ക് തൊലിപ്പുറമേയുള്ള അലർജിയോ അല്ലെങ്കിൽ തുമ്മലോ എന്തെങ്കിലും അസുഖം മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? അലർജിയും തുമ്മലും ഇല്ല. ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന മൈനർ റെസ്പിറേറ്ററി ഇൽനെസ് ആയിട്ട് കണക്കാക്കാം. ഉദാഹരണത്തിന് അപ്പർ റെസ്പിറേറ്ററി ഡിസീസ്, തൊണ്ടയ്ക്കും മൂക്കിനും ഒക്കെ ഉണ്ടാകുന്ന അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ, ഇങ്ങനെയുള്ള അസുഖങ്ങൾ ചുമയുണ്ടാക്കാം. ആൻറ്റിബയോട്ടിക് കഴിച്ച് നോക്കിയിരുന്നോ? കഴിച്ച് നോക്കിയിട്ടില്ല. ഒരു 3-4 ദിവസം ആയതേ ഉള്ളൂ. ഒരു ഡോക്ടറെ കാണിച്ച്, ഒരു ഫിസിഷ്യനോ ചെസ്റ്റ് ഫിസിഷ്യനോ കാണിക്കുകയാണെങ്കിൽ കാരണങ്ങൾ മനസ്സിലാക്കാം.
മിക്കവാറും ഒരു ചെറിയ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുന്നതായിരിക്കാം. അത് ബാക്ടീരിയ ആവാം, വൈറലാവാം. ആൻറ്റിബയോട്ടിക് വേണ്ടി വരില്ല മിക്കവാറും. ഒരു ചുമ നിവാരണി ആയുള്ള പലതരത്തിലുള്ള കോമ്പിനേഷൻസ് ഓഫ് മരുന്നുകളുണ്ട്. അതുപയോഗിച്ച് പിന്നെ ആവശ്യമുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം. അല്ലാതെ ചുമ ഇതിൻ്റെ കാരണം കൊണ്ടാണ് വിചാരിച്ച് കടകളിൽ നീട്ടുന്ന ചുമസംഹാരി ഉപയോഗിക്കരുത്. വിളിച്ചിരുന്നു നന്ദി. ഡോക്ടർ, ഈ ഡ്രൈ കോഫും കഫമുള്ള കോഫും ഉണ്ട്, ഇത് തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഡ്രൈ കോഫ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഒരു ഡോക്ടറെ നിലയ്ക്ക് അനലൈസ് ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ട്. ഒരുപാട് അസുഖങ്ങൾക്ക് ഡ്രൈ കോഫ് ഉണ്ടാവാം. കഫമുള്ള ചുമയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടികിട്ടും. കാരണം ഒന്നുകിൽ അത് ശ്വാസകോശത്തിൻ്റെ ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാം. പഴുത്ത കഫം ഉണ്ടാവും, പഴുക്കാത്ത കഫം ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു പ്രൊഡക്റ്റീവ് കഫ് എന്ന് പറയും, കഫമുള്ള ചുമ. റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, ആസ്മ, COPD ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ പിന്നെ പ്രൊഡക്റ്റീവ് കഫ് ഉണ്ടാവാം. ഒരുപാട് കഫം ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരു സ്മോക്കറാണ്, കുറച്ച് പ്രായമുള്ള ആളാണ്, അദ്ദേഹത്തിന് കുറച്ച് കാലമായിട്ട് ചുമയുണ്ട്, നിറയെ കഫമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, വളരെ ഗുരുതരാവസ്ഥയുള്ള ഈ ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ ചിലപ്പോൾ സംശയിക്കേണ്ടി വരും. ഡ്രൈ കോഫ് എന്ന് പറയുകയാണെങ്കിൽ, തിരിച്ച് പറയുകയാണെങ്കിൽ ഈവൻ ആസ്മയിലും ഉണ്ടാവാം, COPDയിലും ഉണ്ടാവാം. 2 തരം അസുഖങ്ങൾ വരെ 2 തരം സിംറ്റങ്ങളും ഉണ്ടാവാം. പിന്നെ ഇൻറ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് എന്ന് പറയുന്ന അസുഖങ്ങളുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ട്രോപ്പിക്കൽ ഇസിനോഫീലിയ, ലങ് ക്യാൻസർ, അത് ശ്വാസനാളത്തെ നേരിട്ട് ബാധിക്കാത്ത തരത്തിലുള്ള ലങ് ക്യാൻസറുകൾ ഉണ്ടാവാം. അതിനും ഈ ഡ്രൈ കോഫ് ഉണ്ടാവാം. ഹൃദയത്തെ ബാധിക്കുന്ന അസുഖങ്ങൾ ഡ്രൈ കോഫ് ഉണ്ടാവാം. അന്നനാളത്തെ ബാധിക്കുന്ന അസുഖങ്ങൾ ഡ്രൈ കോഫ് ഉണ്ടാവാം. ചെവിയെ ബാധിക്കുന്ന അസുഖം, ചിലപ്പോൾ ചെവിക്കായം ധാരാളം അടിഞ്ഞുകൂടുക, ചെവിയിൽ രോമം വീണിട്ട്, അതായത് ഫോറിൻ ബോഡി പുറത്തുനിന്നുള്ള വസ്തുക്കൾ വീണിട്ടുണ്ടാകുന്ന ചുമയും ഡ്രൈ കോഫ് ആയിരിക്കും. പിന്നെ പോസ്റ്റ് നാസൽ ഡ്രിപ്പ് എന്ന് പറയുന്നൊരു കോഫുണ്ട്. പക്ഷേ സത്യത്തിൽ അത് പ്രൊഡക്റ്റീവ് കോഫാണ്, പക്ഷേ നമുക്ക് ഡ്രൈ കോഫായിട്ടാണ് അനുഭവപ്പെടുക. മൂക്കിൽ നിന്ന് വളരെ സൂക്ഷ്മ അവസ്ഥയിലുള്ള അല്ലെങ്കിൽ സൂക്ഷ്മ അളവിലുള്ള ഈ സെക്രീഷൻസ്, ദ്രാവകങ്ങൾ അരിച്ചിറങ്ങിയിട്ട് നമ്മുടെ ശ്വാസനാളത്തെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന കോഫാണ് പോസ്റ്റ് നാസൽ ഡ്രിപ്പ്. അതിന് അപ്പർ എയർവേ കോഫ് സിൻഡ്രോം എന്ന് പറയും. ഒരു കോളറുണ്ട് ഡോക്ടർ. ഹലോ, ആരാ സംസാരിക്കുന്നത്? ഞാൻ കൊല്ലത്തുനിന്ന് നസീമ. ഡോക്ടറോട് ചോദിച്ചോളൂ നസീമ. നസീമ, നമസ്കാരം. നമസ്കാരം ഡോക്ടറെ. എനിക്ക് രാത്രി 2 മണിയാകുമ്പോ മുതലങ്ങ് ചുമയാ. എത്ര കാലമായി? അതെനിക്ക് 2 വർഷം കൊണ്ടേ അങ്ങനെ ഉണ്ട്. എന്നിട്ട് ചുമ വന്നിട്ട് ഇങ്ങനെ ശ്വാസം വിടാൻ വയ്യാതെ, എന്നിട്ട് ഭയങ്കര ഒരുമാതിരി വലിയ പാടാണ്. അങ്ങ് ബെഡിൽ എണീറ്റിരുന്ന് ചുമച്ച് ഞാൻ ഇങ്ങനെ പിന്നെ ബാത്റൂം പോയി മൂത്രം അത്രയും അങ്ങ് പോകും. അപ്പോഴത്തേക്ക് ഇതേ കണക്ക് തന്നെ എല്ലാ ദിവസവും രാത്രി. എല്ലാ ദിവസവും ഉണ്ടാവുന്നുണ്ട്? എല്ലാ ദിവസവും ഉണ്ട്. തൊണ്ട അങ്ങ് മുറിയുകയും ചെയ്യാൻ. അലർജി ഉണ്ടോ? അലർജി ഉണ്ടോ അറിയാൻ രാത്രി ആകുമ്പോഴേ ഉള്ളു. ഇങ്ങനെ കിടന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുന്ന ഉടനെ ഇങ്ങനെ ചുമ തുടങ്ങി എഴുന്നേറ്റ് കാലത്ത് വരെ ഞാൻ ചുമക്കും. പിന്നെ പകൽ സമയത്ത് ഇല്ല കിതപ്പുണ്ടോ? അല്ല, കിടപ്പുണ്ട്. നടക്കുമ്പോൾ കിടപ്പുണ്ട്. മിക്കവാറും ഇതൊരു എയർവേ ഡിസീസ്, അതായത് ആസ്മ പോലത്തെ അസുഖങ്ങളായിരിക്കാം. പ്രത്യേകിച്ച് രാത്രിയുള്ള ചുമ, രാത്രി തുടരെയുള്ള ചുമ, പകൽ സമയത്തുള്ള ശ്വാസം മുട്ടൽ. ഈ പിന്നെ ഒരുപാട് കാലങ്ങളായിട്ട് മാറിയും മറിഞ്ഞും ഈ ചുമ ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ പ്രാഥമികമായിട്ട് സംശയിക്കേണ്ടത് ഒരു ആസ്മ പോലത്തെ ഒരു അസുഖങ്ങളാണ്. ഇതിൻ്റെ ഒരു ഡോക്ടറെ കാണിക്കുക. പിന്നെ പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഒരു അധിക ചിലവില്ലാത്തൊരു ടെസ്റ്റാണ്. അത് ചെയ്താൽ നമുക്ക് മനസ്സിലാവും പിന്നെ നിങ്ങൾക്ക് ആസ്മ ഉണ്ടോ ഇല്ലേ. പിന്നെ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ഇതൊക്കെ ചെയ്താൽ അറിയാൻ പറ്റും. എന്ത് ചുമയായാലും കൂടുതൽ 2 ആഴ്ച കൂടുതൽ വെച്ചിരിക്കരുത്, കാണിക്കണം. ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, ഈ വിട്ടുമാറാത്ത ചുമ ഇതെന്താണ്? വിട്ടുമാറാത്ത ചുമ പല കാരണങ്ങളാൽ ഉണ്ടാവാം. ആദ്യമായിട്ട് നമ്മൾ എന്താണ് വിട്ടുമാറാത്ത ചുമ എന്ന് പറയണം. സാധാരണ 6 ആഴ്ചയിൽ കൂടുതലുള്ള ചുമയാണ് ക്രോണിക് കോഫ് അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചുമ എന്ന് പറയുന്നത്. പക്ഷേ 2 ആഴ്ചയിലധികം ചുമ നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. പൊതുവായിട്ടൊരു ചുമ ഉണ്ടാവുകയാണെങ്കിൽ എന്ത് കാരണത്താലും, ചെറിയ കാരണങ്ങളാണ് ചുമ 6 ആഴ്ചയോളം നിലനിൽക്കാം. ഉദാഹരണത്തിന് വൂപ്പിംഗ് കഫ്, കൊക്കക്കൊര എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ എന്ത് ചികിത്സ ചെയ്തിട്ടാണെങ്കിലും ചുമ അതിൻ്റേതായ സമയമെടുത്തിട്ടേ മാറും. അതുകൊണ്ടാണ് 6 ആഴ്ച എന്നൊരു കട്ടിംഗ് പോയിൻ്റ് വെച്ചിരിക്കുന്നത്. 6 ആഴ്ചയിൽ കൂടുതലുള്ള ചുമയാണെങ്കിൽ പല കാരണങ്ങളാണ്. ഉദാഹരണത്തിന് ട്യൂബർക്ലോസ് ആവാം, അല്ലെങ്കിൽ ഇൻറ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ് പോലത്തെ അസുഖങ്ങളാവാം, ആസ്മയാവാം, ഈവൻ ഒരു ലങ് മാലിഗ്നൻസി ആവാം, പിന്നെ കാർഡിയക് ഡിസീസസ്, ഒരു പ്രത്യേകിച്ചൊരു
ഒരിക്കൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ ആൾ അല്ലെങ്കിൽ വാൽവിന് അസുഖമുള്ള ആൾ അവർക്ക് കാർഡിയക് ഫെയിലർ ഉണ്ടാകുമ്പോൾ നീണ്ടു നിൽക്കുന്ന ചുമയുണ്ടാവുക. പിന്നെ ഒരു വിട്ടുമാറാത്ത ചുമയുടെ കാരണം മുമ്പ് പറഞ്ഞ ഈ ഗ്യാസ്ട്രോഇസോഫേജിയൽ റിഫ്ലക്സ് ആണ്. അതുപോലെ ട്രോപ്പിക്കൽ ഇസിനോഫീലിയ, ഇതിനും വിട്ടുമാറാത്ത ചുമയുണ്ടാവുക. മറ്റൊന്ന് സൈക്കോജനിക് കോഫാണ്. എന്തൊക്കെ കാരണത്താലും ചികിത്സ മാറാത്തൊരു ചുമയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം സസ്പെക്റ്റ് ചെയ്യണം. സൈക്കോജനിക് കോഫിൽ പ്രത്യേകിച്ച് കാണുന്ന ഒരു ഉറങ്ങുമ്പോൾ ചിലപ്പം ചുമയുണ്ടാവില്ല. മറ്റ് പല അസുഖങ്ങളും ചുമകളും ഉറക്കത്തിൽ പ്രത്യക്ഷമാവുകയോ കൂടുകയോ ചെയ്യാം. പക്ഷേ സൈക്കോജനിക് കോഫ് ഉറക്കത്തിൽ അപ്രത്യക്ഷമാവുകയാണ് ചെയ്യുക. ഇങ്ങനൊരു പോയിൻ്റ് കിട്ടി എന്തെങ്കിലും സ്ട്രെസ്സ് ഈ പ്രസ്തുത രോഗിക്കുണ്ടെങ്കിൽ അതിൻ്റേതായ ഡോക്ടറെ കണ്ട് അല്ലെങ്കിൽ സൈക്കോ തെറാപ്പിസ്റ്റോ സൈക്യാട്രിസ്റ്റിനെ കണ്ട് പരിഹരിക്കുകയാണെങ്കിൽ മിക്കവാറും മാറുന്നതായിരിക്കും. അതിൻ്റെ കാരണം കണ്ടുപിടിക്കണം, റൂട്ട് കോസ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ഇതിനുള്ള ചികിത്സ എങ്ങനെയായിരിക്കും? ചുമയുടെ അനാലിസിസ്, അത് ക്ലിനിക്കൽ വർക്കപ്പ് പറയാം. ചുമ ആയിട്ടൊരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ നമ്മൾ ഹിസ്റ്ററി എടുക്കും. ഹിസ്റ്ററിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. എത്ര കാലം നിൽക്കുന്നു, ചുമച്ച് കഫമുണ്ടോ, കഫമില്ലേ, ഉണ്ടെങ്കിൽ എത്ര കഫമുണ്ട്, കഫത്തിൻ്റെ കളർ എന്താണ്, അപ്പിയറൻസ് എന്താണ്, ചോരയുണ്ടോ, കഫയുടെ ഡ്യൂറേഷൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ പീരിയോഡിസിറ്റി, ഡയണൽ രാത്രി പകലുള്ള വേരിയേഷൻ എങ്ങനെയാണ്, എന്തെങ്കിലും പ്രത്യേക കാരണത്താൽ ചുമ കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി ആദ്യമായിട്ട് ഒരു ക്ലിനിക്കൽ ഇംപ്രഷൻ ഉണ്ടാക്കും. പിന്നീട് ഇതിനനുസരിച്ചുള്ള വർക്കപ്പുകൾ ചെയ്യും. പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എക്സ്റേ ആണ്. പല ചുമയ്ക്കും ഒരു എക്സ്റേ ആവശ്യമാണ്. പിന്നെ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. ആസ്മ അല്ലെങ്കിൽ ഈ എയർവേ ഡിസീസ് സസ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ ഈ കണക്റ്റീവ് ഇൻറ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ്, ലങ്സിൻ്റെ പാരങ്കൈമ എന്ന് പറയും, അത് ട്യൂബിൻ്റെ പുറത്തുള്ള ഭാഗങ്ങൾ, എയർ സാക്സിനെ ബാധിക്കുന്ന അസുഖമാണ് ഇൻറ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ്. അങ്ങനെ വല്ലതാണെങ്കിൽ നമുക്ക് പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യാം. എക്സ്റേയിൽ പറഞ്ഞല്ലോ, എക്സ്റേക്കിൽ സാധാരണ കണ്ടുപിടിക്കാൻ പറ്റുന്നത് ബ്രോങ്കിക്ടാസിസ്, ന്യൂമോണിയ, അങ്ങനത്തെ അസുഖങ്ങളാണ്, അല്ലെങ്കിൽ ട്യൂബർക്ലോസിസ്. ഇതൊക്കെ എക്സ്റേയിൽ നമുക്ക് കാണാൻ പറ്റും. കോൾ ഉണ്ട് ഡോക്ടർ. ഓക്കെ, ഹലോ. ഹലോ, ആരാ സംസാരിക്കുന്നത്? നമസ്കാരം. ഞാൻ തിരുവല്ലായിന്നായിരുന്നു. പേരെന്താണ്? ആലീസ്. ഡോക്ടറോട് ചോദിച്ചോളൂ ആലിസ്. നമസ്കാരം. ഹലോ സാർ. നമസ്കാരം സാർ. സാറ് ഞാൻ 7 മാസം പ്രഗ്നന്റ് ആണ്. ഓക്കെ. ഭയങ്കര ചുമ, വിട്ടുമാറാത്ത ചുമയാണ്. എത്ര കാലമായിട്ട്? ഇപ്പം 3 ദിവസമായിട്ടേ ഉള്ളൂ. 3 ദിവസമായാലും വിട്ടുമാറാത്ത ചുമ എന്ന് പറയില്ല. അല്ല, 4 ദിവസം എന്ത് മെഡിസിൻ കഴിച്ചിട്ടും ഒരു വ്യത്യാസം തോന്നുന്നില്ല. ഭയങ്കര ചുമ തന്നെ ചുമ. ആകെ 4 ദിവസമായിട്ടുള്ളൂ. എന്തോ? ആകെ 4 ദിവസമായിട്ടല്ലേ ഉള്ളൂ. നെഞ്ചിനകത്ത് എന്തോ കെട്ടി വെച്ചേക്കുന്ന പോലെ, ചെവിയിലോട്ടോ എന്തൊക്കെയോ തോന്നുന്നു. മുമ്പ് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ? ചുമ പോലത്തെ എന്തെങ്കിലും കാരണങ്ങൾ? ഇല്ല, ഒന്നുമില്ലായിരുന്നു. അടുത്ത കാലത്ത് കഫക്കെട്ട് ഉണ്ടായോ? ഇൻഫെക്ഷൻസ്? അങ്ങനെ ഒന്നുമില്ല. ഇല്ല. അമോക്സിസിലിൻ കഴിച്ചു. പൊട്ടാസ്യം അങ്ങനെ എന്തോ ടാബ്ലറ്റ് ആന്റിബയോട്ടിക് തന്നു. കഫമുണ്ടോ? കഫം നല്ലതായിട്ടുണ്ട്, പക്ഷെ ഒട്ടും ഇളകുന്നേ ഇല്ല. കഫമുണ്ട്. ഉണ്ട്, ഭയങ്കര ശക്തിയിൽ ആഴ്ത്തി ചുമക്കുന്നുണ്ട്. പക്ഷെ ശക്തിയിലുള്ള ചുമ, കഫം ഉള്ള പോലെ തോന്നൽ, കുറഞ്ഞ ഡ്യൂറേഷൻ, അത് 4 ദിവസമായല്ലോ. മിക്കവാറും അതൊരു ഇൻഫെക്ഷൻ തന്നെ ആയിരിക്കാം. അത് നിങ്ങൾക്ക് ആവശ്യം മിക്കവാറും. നല്ല കുറുകുറുപ്പ് സൗണ്ട് ഉണ്ട്. കുറുകുറുപ്പുണ്ടോ? നല്ല സൗണ്ട് ഉണ്ട്. കുറുകുറുപ്പുണ്ടെങ്കിൽ ഒരു ആസ്മയുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊരു ബ്രോങ്കൈറ്റിസ് പോലെ കണക്കാക്കി, അല്ലെങ്കിൽ മിക്കവാറും അതായിരിക്കാം. ആസ്മ എന്നുള്ളത് പിന്നീട് നമ്മൾ തെളിയിക്കേണ്ട കാര്യമാണല്ലോ. ഇതിനൊരു ആൻറ്റിബയോട്ടിക്കും ഒരു ബ്രോങ്കോ ഡയലേറ്ററും ഒരു ആൻറ്റി ഹിസ്റ്റമിനിക് എന്ന് പറയും, ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ മിക്കവാറും ചുമ നിൽക്കും. എനിക്ക് പറയാനുള്ളത്, പ്രഗ്നൻ്റ് ആയ സ്ഥിതിക്ക് ഒരു ഡോക്ടറെ കണ്ടു തന്നെ ചികിത്സിക്കണം. ഡോക്ടറെ കണ്ടിരുന്നു, ഈ മെഡിസിൻ ഒക്കെ തന്നു. പക്ഷെ രാത്രി ആകുമ്പോഴത്തേക്കും ഒരു ശകലം പോലും ഉറങ്ങാൻ വയ്യാത്ത വിധം ഭയങ്കര ചുമ ശക്തിയായിട്ട്. അപ്പോൾ അതുകൊണ്ട് നിരാശപ്പെടേണ്ട. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലഡ് ടെസ്റ്റ്, ഒരു പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്, ഒരു വിശദമായ ക്ലിനിക്കൽ പരിശോധന ചെയ്താൽ മിക്കവാറും മനസ്സിലാവും. വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, ഈ ചുമയുടെ ഹെൽത്ത് ഇമ്പാക്ട്സ് എന്തൊക്കെയാണ്? പൊതുവെ ഹെൽത്ത് ഇമ്പാക്റ്റിന് 4ആയി തിരിക്കാം. ചുമ എന്ന ലക്ഷണം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഉദാഹരണത്തിന് ഒരു രോഗിക്കും രോഗിയുടെ ചുറ്റുപാടുള്ള കൂടെ ജോലി ചെയ്യുന്നൊരു കുടുംബത്തിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അത് ഈ സിംറ്റം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. മറ്റൊന്ന് ചുമ എന്തുകൊണ്ടുണ്ടാകുന്നു, എന്ത് അസുഖം കൊണ്ടുണ്ടാകുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത് അസുഖമാണെന്ന് കണ്ടുപിടിക്കണം, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്. പിന്നീട് മൂന്നാമത്തത് ചുമ കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്. ഒരുപാട് കാലം ചുമച്ച പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ്. മുമ്പൊരു രോഗി പറയണ്ടായി, പെട്ടെന്ന് മൂത്രം പോകുന്നു. സ്ത്രീകളിൽ വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്നൊരു ഇതാണ്. ചുമയുടെ കൂടെ
മൂത്രം പോകുന്നത്. പിന്നെ ചുമച്ചിട്ട് ബോധം പോകാം. ഒരുപാട് ചുമച്ച് കഴിഞ്ഞിട്ടാണ് കോഫ് സിൻകോപ്പി എന്ന് പറയും. ചുമയുടെ കാരണമായിട്ട് ഈ കണ്ണിൻ്റെ ഉള്ളിൽ ചോര കല്ലിക്കാം. ഇത് സബ്കഞ്ചക്റ്റിവൽ ഹെമറേജ് എന്ന് പറയും. ന്യൂമോതറാക്സ് പോലത്തെ ശ്വാസകോശം പൊട്ടി എയർ പുറത്ത് വരാം. പിന്നെ സബ്ക്യൂട്ടേനിയസ് എംഫൈസീമ, തൊലിയിൽ എയർ കെട്ടിക്കിടന്ന അസുഖം ഉണ്ടാവാം. വളരെ അപൂർവമായിട്ട് റിബ് ഫ്രാക്ചർ ഉണ്ടാവാം. വാരിയൽ പൊട്ടിപ്പോവാം ചുമ കൊണ്ട്. വാരിയലിൻ്റെ താഴെ ഭാഗത്ത് പെയിൻ ഉണ്ടാവാം. വയറിന് വേദന ഉണ്ടാവാം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ ചെറുതായിട്ട് ചോര തുപ്പാം ചുമയുടെ ശക്തി കൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ പബ്ലിക് ഹെൽത്ത് ഇമ്പാക്റ്റാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില അസുഖങ്ങൾ പകരുന്നതാണല്ലോ. ഉദാഹരണത്തിന് ട്യൂബർക്ലോസിസ്. കോൾ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പബ്ലിക് ഇമ്പാക്ട്. ഹലോ ഹലോ, നമസ്കാരം. ആരാ സംസാരിക്കുന്നത്? അനിൽകുമാറാണ്, മാനന്തവാടി നിന്നാണ് വിളിക്കുന്നത്. ഡോക്ടറോട് ചോദിച്ചോളൂ അനിൽ. അനിൽ പറയൂ. സാർ നമസ്കാരം. സാർ നമസ്കാരം. സാർ എനിക്ക് എൻ്റെ പ്രശ്നം വെച്ചാൽ ഞാൻ കാലത്ത് എനിക്ക് ചുമ വിട്ടുമാറാൻ ചുമ ചിലപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വെച്ച് ചുമച്ച് കഴിഞ്ഞാൽ പിന്നെ നടത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് എനിക്കുള്ളത്. അപ്പം അത് എനിക്ക് ശ്വാസത്തിന്റെ ചെറിയ തടസ്സ പ്രശ്നങ്ങളുണ്ട്. കാരണം നേരത്തെ ഞാനത് എനിക്ക് ശ്വാസമായ ചെറിയൊരു ഇതുണ്ട് സാർ, ആസ്മ ഇതായിട്ടില്ല. അപ്പൊ എനിക്കതില് ഈ ചുമ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വെച്ചാറുണ്ട്. ഞാനത് എന്താ സാർ ചെയ്യേണ്ടത്? പുലർച്ചെയുള്ള ചുമ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കാലത്ത് എഴുന്നേറ്റാല് സാധാരണ രാവിലെ എഴുന്നേറ്റ ഉടനെയാണ് കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ ചില സമയങ്ങളിൽ മാത്രമാണ് മറ്റുള്ള സമയങ്ങളിൽ വരുന്നത്. അത് വളരെ റയറായിട്ടേ ഉള്ളൂ. കൂടുതലും കാലത്താണ് ഇതിന്റെ ഇത് വരുന്നത്. ആസ്മ ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? ആസ്മ ചെറിയ ഒരു ഇതായിട്ടുള്ള ഒരു ആസ്മന്റെ ഒരു ഇതുണ്ട് സാർ. മിക്കവാറും ആസ്മ കാരണം തന്നെ ആയിരിക്കാം. ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യം, രാത്രി കഴിക്കാവുന്ന ആസ്മ മെഡിക്കേഷൻസ് ഉണ്ട്. ഇൻഹേലേഴ്സ്, അല്ലെങ്കിൽ രാത്രി കഴിച്ചാൽ കുറേ നേരം അത് പുലർന്നാലും അതിൻ്റെ എഫക്റ്റ് നിലനിൽക്കുന്ന തരത്തിലുള്ള മരുന്നുകളുണ്ട്. ഇത് ഉപയോഗിക്കുക. ഇൻഹേലർ ഡോക്ടർ നിർദ്ദേശപ്രകാരം ഈ എയറോസോൾ ഉണ്ട്, ഇൻഹേലർ അല്ലെങ്കിൽ ഡ്രൈ പൗഡർ ഇൻഹേലേഴ്സ്, ഇതൊക്കെ ഉപയോഗിക്കാം. പിന്നെ അലർജി ഉണ്ടെങ്കിൽ, ഇത് ശ്വാസകോശ സംബന്ധമായ അലർജി ഉണ്ടെങ്കിൽ ചികിത്സിക്കുക. അതിനുള്ള ആൻറ്റിഹിസ്റ്റമിനിക് മോണ്ടിലൂക്കാസ് പ്രിപ്പറേഷൻസ്. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്കൊരു കോഫ് സപ്രസൻ്റ് ഹെൽപ്പ് ചെയ്യും. അതായത് കോഫ് സിറപ്പ് എന്ന് പറയുന്നത് ഞാൻ മടിക്കുകയാണ്, കാരണം പല കമ്പനികളും പല രൂപത്തിൽ ഇറക്കുന്നതാണ്. കോഫ് സപ്രസൻസ് ഉണ്ടാവും, നമ്മുടെ ശരീരത്തിന് അധികം ഇമ്പാക്റ്റ് ഇല്ലാത്ത, അത് യൂസ് ചെയ്താലും ചുമ കുറയാം. സത്യത്തിൽ ഇത് ആസ്മ തന്നെയാണോ? നിങ്ങൾ സ്മോക്ക് ചെയ്യാറുണ്ടോ? സ്മോക്ക് ചെയ്യാറില്ല. മാനന്തവാടി പോലത്തെ സ്ഥലത്ത് മിക്കവാറും കാലാവസ്ഥയുടെ കാരണവും അലർജിയൊക്കെ ആയിരിക്കാം. അതൊരു ആസ്മയാണെന്ന് കരുതാനാണ് ന്യായം. അതിൻ്റെ ശരിയായ ചികിത്സ വന്നാൽ നിങ്ങളുടെ ചുമ കുറയുന്നതായിരിക്കും. വിളിച്ചതിന് നന്ദി. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു പബ്ലിക് ഇമ്പാക്ട്സ്. പബ്ലിക് ഹെൽത്ത് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പത്രത്തിൽ കണ്ടു, H1N1 പടരുന്നു, ഒരുപാട് മരണമുണ്ടായി. H1N1 പ്രാഥമികമായിട്ടും എയറോസോളായിട്ട്, അതായത് വായുവിലൂടെ പടരുന്നൊരു അസുഖമാണ്. പിന്നെ നമ്മുടെ ഇൻഫെക്റ്റഡ് സെക്രീഷൻസ്, ഫൊമൈറ്റ്സ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ കഫോ അല്ലെങ്കിൽ സലൈവ ആയാലും അതുപോലെ കോണ്ടാക്റ്റിലൂടെ പകരാം. പിന്നെ ട്യൂബർക്ലോസിസ്, പിന്നെ പല റെയർ അസുഖങ്ങളിലേക്ക് പ്ലേഗ്, ആന്ത്രാക്സ് എന്നിങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ പിന്നെ ഈ ചുമയിലൂടെ പകരുന്ന അസുഖങ്ങളാണ്. ചുമയ്ക്കുമ്പോൾ ഒരു എയറോസോൾ ജനറേറ്റ് ചെയ്യും. ഈ എയറോസോൾ അന്തരീക്ഷത്തിൽ തങ്ങിക്കിടക്കും. അതിൻ്റെ ഉള്ളിൽ ഡ്രോപ്ലെറ്റ് ന്യൂക്ലിയ എന്ന് പറയും. ഈ ഡ്രോപ്ലെറ്റ് ന്യൂക്ലിയാണ് അണുക്കളുണ്ടാവുക. ഇത് മറ്റൊരു ആൾ ശ്വസിക്കാനിടയായാൽ അയാളുടെ ശ്വാസകോശത്തിൽ പ്രവേശിച്ച് ഈ അസുഖം വരാം. അതുകൊണ്ട് ചുമയുള്ള ആളുകൾ വായ പൊത്തി അല്ലെങ്കിൽ കർച്ചിഫ് കൊണ്ട് വായ പൊത്തി ചുമയ്ക്കുക. കഫമുണ്ടെങ്കിൽ അത് ആൻറ്റിസെപ്റ്റിക്കിൽ തുപ്പിക്കളഞ്ഞിട്ട് ഡിസ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ടിന്നിൽ തുപ്പിയിട്ട് അത് കത്തിച്ചളയുക. അപ്പോൾ ചുമയുള്ള ആളുകൾ പൊതുവെ മറ്റുള്ളവർ ഇൻട്രാക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആളുകൾ. ചില അസുഖങ്ങൾ നമ്മൾ ഐസൊലേറ്റ് ചെയ്യേണ്ടി വരും. അതൊന്നും ഇപ്പോൾ പറയേണ്ട വസ്തുതകളല്ല. പലപ്പോഴും ചുമ കൊണ്ട് പകരുന്ന അസുഖങ്ങളുണ്ടായാലും, ഉദാഹരണത്തിന് സൂരത്തിൽ പ്ലാഗ് ഉണ്ടായി, ന്യൂമോണിക് പ്ലാഗ്. ആ സമയത്ത് ഐസൊലേറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം ചുമ കാരണം പകരുന്ന അസുഖമാണത്. ഡോക്ടർ ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. വിട്ടുമാറാത്ത ചുമയും അതിൻ്റെ ചികിത്സാ രീതിയെയും കുറിച്ച് നമ്മളോട് വിശദീകരിച്ച ഡോക്ടർക്ക് നന്ദി. നമസ്കാരം.